ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന കോഴഞ്ചേരി വള്ളം നീറ്റിലിറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താ ഒന്നും ഒരു പിടിയില്ല, കാരണം 8:30 ചെല്ലണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ 9:30 സാറേ, നമ്മുടെ രീതി അതാണല്ലോ, നേരത്തെ എല്ലാം പറയും താമസിച്ച് പോകും. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരാം. നമ്മുടെ പോകുന്നത് അവിടെ വന്നിട്ട് ബാക്കി എന്താണ് വിശേഷം പറയാം. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി എന്താണ് പോയി നോക്കിയിട്ട് വരാം. ഒരു പിടിയില്ല. അപ്പോൾ 9:30 ഇറക്കുമെന്ന് പറഞ്ഞാൽ അതിലും പോയി നോക്കാം. കിട്ടിയാൽ വീഡിയോ എടുത്തിട്ട്. I'm like an addict, do I gotta have it. I ain't even playing, got a really bad habit. If it moves, gotta grab it, fuse like a magnet. Lose, won't have it till I'm doomed in a casket. I ain't playing, got a weird mind. If you work 8 hours, I'ma work 9. If the shit tastes sour, you should taste mine. ആഹാ, വന്നപ്പോൾ തന്നെ വിസിലടിയും കിട്ടി. കൊള്ളാം. സത്യത്തിൽ നമ്മൾ താമസിച്ചു പോയി. ഇപ്പോൾ അവരുടെ വായിന്ന് കേൾക്കാം. നേരത്തെ വന്നു പോയി. അവിടെ സാരമില്ല, പിന്നെ എല്ലാവരും. അപ്പോൾ ഇതാണ് വള്ളം. ഈ നിൽക്കുന്ന ശ്യാമെന്ന് പറയും, കലിയുഗ കലാസമിതിയുടെ. അപ്പം ഇവർക്ക് ചെണ്ടാക്കൊട്ട് ടീമുണ്ട്. ഇവരാണ് പറഞ്ഞിരുന്ന ഒരു വള്ളം ഇറക്കുന്നത്. അപ്പോൾ അത് പ്രതീക്ഷയാണ് നമ്മൾ പോയത്. ബാക്കി നമ്മൾ വള്ളത്തിൻ്റെ വിഷയം കാണാം. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആൾക്കാരോട് ചോദിക്കാം. ഈ വീഡിയോ എന്തെങ്കിലും തെറ്റുകളൊന്നും നിങ്ങൾ ക്ഷമിക്കുമല്ലേ? ഇങ്ങനെയുള്ള പ്രോഗ്രാം വരുമ്പം എല്ലാവരും കൈയും മെയ്യും മറന്ന് ജോലി ചെയ്യുന്നത് കാണുമ്പം വളരെ സന്തോഷമുണ്ട്. കാരണം അവിടെ ഒരു വ്യത്യാസവും ഇല്ല, എല്ലാവരും ഒരുപോലെ ജോലി ചെയ്യും. എന്നുവെച്ചാൽ അവരുടെ നാടിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു സഭയുടെ ഒരു ആഘോഷമായിട്ട് എല്ലാവരും ഒന്ന് ചെയ്യും. പിള്ളേർക്കൊന്നും പേടിയില്ലേ? ചാടി കയറുന്നുണ്ടെങ്കിൽ ആണ് ഇത് ആറിനാണ് വല്ല ബാക്കി മറ്റേ ആറ്റുമടക്ക് നമ്മളെ ഇത് തുറന്ന് നമുക്ക് വരില്ല. താമസിച്ചു പോയി. ഒന്ന് ബ്ലോഗാന്ന് വെച്ച് വന്നാ. സത്യം പറയാൻ നല്ല രീതിയിൽ ചീരി പോയിട്ടുണ്ട്. 9 ഇറക്കിയ 9:10 തുടങ്ങിയത് താമസിച്ചു പോയി. നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ, നേരത്തെ വരാൻ പറഞ്ഞാൽ താമസിച്ചില്ലല്ലോ. അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ കിട്ടിയെന്ന് പറഞ്ഞ് പേടിക്കണ്ട. അപ്പുറത്ത് എന്തോ ഒരു പരിപാടിയുണ്ട്. അതിന് ഞാൻ കാണിച്ചത്. സൂം എത്രയും ആകുമെന്ന് അറിയത്തില്ല. അന്നത്തോളം എൻ്റെ പൊന്നു മച്ചന്മാരെ, ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് ഒരു രക്ഷയില്ല. കാരണം അവർ വെള്ളം കണ്ടു വളർന്നുകൊണ്ടായിരിക്കും വള്ളത്തിൽ നീന്തലും എന്തിനും ഏതിനും ചാടി ഇറങ്ങും. അതിനല്ല വള്ളമെല്ലാം ക്ലീനിങ് പ്രോസസ്സും എല്ലാ പിള്ളേർ തന്നെയാണ് വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നുണ്ട്. അതിന് കൊള്ളാം. ഇപ്പോൾ ഇറക്കുന്ന തെക്കേമുറി പടിഞ്ഞാറേന്നറയാണെന്ന് തോന്നുന്നു, അവരുടെ വള്ളമാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു വള്ളം കിടക്കുന്നത് അത് കിഴക്കേന്നറ അങ്ങനെ എന്തോ. രണ്ടും അവരുടെ ഇതിൽ തന്നെയുള്ളതാണ്.
NSSക്കാരുടെ അതിറക്കുന്ന വീഡിയോ നമുക്ക് കാണാം. കാരണം ഇവിടുത്തെ ഇറക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. ഇവർ വിളിച്ചത് ഈ വള്ളത്തിൻ്റെ വീഡിയോ എടുക്കാനാണ്. ഈ ഞങ്ങളുള്ള പയ്യന്മാരാണ് അവന്മാർ വിളിച്ചത്. പക്ഷേ ചെണ്ടോട്ടൊന്നുമില്ലായിരുന്നു. കാരണം മഴയും അതുപോലെ എന്തോ കാരണം കൊണ്ട് ചെണ്ടോട്ടില്ല. എന്നുവെച്ചാൽ ഇറക്കാൻ ഈ സൈഡിൽ നിന്ന് ഇറക്കേണ്ടേ വന്നുള്ളൂ. മേളിൽ നിന്ന് ഇറക്കാൻ ചെണ്ടയൊക്കെ കൂട്ടി ഇറക്കിയെന്ന്. ഇനിയിപ്പോൾ നമുക്ക് അവരുടെ വീഡിയോ കാണാം. ഏതെങ്കിലും വന്ന് വേസ്റ്റ് എല്ലാം 2-3 വള്ളത്തിൻ്റെ കാണാൻ പറ്റി. ഇതെവിടെ ഇറക്കിയ വെള്ളം അത് ഈ സൈഡിൽ ഈ കയറ് പിടിച്ച് വലിക്കുന്നതാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. പുള്ളിയുടെ നമുക്ക് ഇടയ്ക്ക് വിവരം ചോദിക്കാം. പുള്ളി ഇച്ചിരി ബിസിയാണ്. കൊച്ചി പീക്കിരി പിള്ള എല്ലാം വള്ളത്തിനുണ്ട്. അവർക്കൊരു പേടിയില്ല. ഞാൻ ഇടയ്ക്കൊന്ന് കയറിയെന്നു എൻ്റെ ഇടപാട് തെറ്റിപ്പോയി. കാരണം ഇത് ചുമ്മാ കടന്ന് കുലുങ്ങുന്നു. അത് പ്രത്യേക ബാലൻസൊക്കെ വേണം ഇത് നിൽക്കാൻ. ഇത് ഇപ്പോൾ ഇവർ നീറ്റിൽ ഇറക്കിയെന്നേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഇത് ജയിച്ചു വന്ന വെള്ളമാണ്. ഇവർ വേറെ ആരോ മേടിച്ചത്, വേറെ 2 സെക്കൻഡ് മേടിച്ചത് വെള്ളമാണ്. ഇപ്പോൾ ഇത് നീറ്റിലിറക്കി എന്നുള്ള ഉദ്ദേശമാണ്. അതിൻ്റെ പിച്ചള അലക്കുകളെല്ലാം മിനിപ്പ് അങ്ങനെയുള്ള പരിപാടി കഴുകി വൃത്തിയാക്കുക. ഇപ്പം ചടങ്ങിന് വേണ്ടി നീറ്റി ഇറക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ 31-ാം തീയതി അങ്ങോട്ട് ആറന്മുള വെച്ച് ഇവരുടെ വള്ളസദ്യയുണ്ട്. വള്ളംകളിയും ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഓണത്തിന് അപ്പം അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഇതൊരു ചടങ്ങാണ് ഇവിടുത്തെ. അങ്ങനെ തെക്കേമുറി വള്ളം നീറ്റിലിറക്കി. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്താ പറയുക, ഇതൊക്കെ പ്രത്യേക കഴിവാണ്. ഇത് പൂവ അല്ലെങ്കിൽ ഇത് തുഴയോ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ പൂമ്പൊക്കെയാണ് ഈ വെള്ളത്തിൽ നിന്ന് എയറിലാണ് നിൽക്കുന്നത്. അതൊക്കെ ഇവർ കാലങ്ങളായിട്ടുള്ള വശങ്ങളും കൊണ്ടൊക്കെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വള്ളത്തിൻ്റെ സെൻറ്റർ മാത്രം വെള്ളത്തിൽ തൊട്ടിട്ടുള്ളൂ. പുറയിലത്തെ എന്തോ അതിന് പറയാം, പുറയിൽ അമരവും ഏരിയയും ഫ്രണ്ട് വശം കൂർത്തിരിക്കുന്നതും വെള്ളത്തിൻ്റെ മണ്ടയ്ക്കാണ്. എനിക്കൊന്ന് ലോഡ് കയറുമ്പോൾ ഫ്രണ്ട് വശം താഴുമായിരിക്കും പൊതുവേ. പക്ഷേ എന്നാലും ഇത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീല്. ബാക്കി എയറിലാണ് നിൽക്കുന്നത്. എല്ലാം ഒരു ടാലൻറ്റ് തന്നെ. നമുക്ക് അവരുടെ സ്ഥിരം പരിശീലനമാണല്ലോ. വളരെ വ്യത്യസ്തമായൊരു അനുഭവം. അത് തള്ളി വെള്ളത്തിലോട്ട് ഇറക്കുവാണ്. ഇത് കഴിഞ്ഞ് ഇന്ത്യപ്പുറത്ത് ഇറക്കും. ഇവർക്ക് തന്നെ 2 വള്ളമുണ്ട്. പടിഞ്ഞാറേക്കരയും കിഴക്കേക്കരയും. അപ്പം കിഴക്കേക്കരയാണെന്ന് തോന്നുന്നു ഇറക്കുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി വലിയ വരിയില്ല. തെക്കും വടക്കും അറിയാത്ത നമ്മൾ കിഴക്കും തുടങ്ങിയ പുറത്ത് എന്ത് കാര്യം. അടിപൊളി സീനറിയാണ് ഇവിടെ. നല്ല ലൊക്കേഷൻ, നല്ല പച്ചത്തുരുത്തുകൾ എല്ലാം രസമുണ്ട്. അവരുടെ വള്ളം വെള്ളത്തിലിറക്കി. അവർ നല്ല ആഡംബരപൂർവമായിട്ടാണ് ഇറക്കുന്നത്. നല്ല ഒരു ഓളത്തോടെയും പാട്ടുകളോടെയും. ഇതൊക്കെ ഒരു ഫീലാണ്. കേരളത്തിന് തനിതായ ഫീല്. ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ വരണം. ഇതിനു വേണ്ടി തന്നെ വള്ളംകളിക്ക് വേണ്ടി തന്നെ വെളിയിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പം ചേട്ടത്തെ കെട്ടാൻ വേണ്ടിയിട്ട് അനിയത്തി കെട്ടിയെന്ന് പറഞ്ഞ അവസ്ഥയായി. കാരണം എടുക്കാൻ വന്ന ഈ വളത്തിൻ്റെ വീഡിയോ, പക്ഷേ വീഡിയോ കിട്ടിയത് മറ്റ് 3 വളമുണ്ടായി. എന്തായാലും നഷ്ടമില്ല, നമുക്ക് സീൻ കിട്ടിയാൽ മതി. നല്ല എക്സ്പീരിയൻസ് കിട്ടാൻ അതിനുവേണ്ടി വീണ്ടും വീഡിയോ പിടിച്ചു. സത്യം പറഞ്ഞാൽ കുട്ടിയമ്മ ഞാൻ ഞെട്ടിപ്പോണ്. കാരണം ഓർക്കാപ്പുറത്ത് തന്നെ അവർ പടക്കം പൊട്ടിച്ച് വൃത്തിയിട്ടവൻ നേരത്തെ ഒന്നും പറഞ്ഞില്ല പടക്കമൊക്കെ ഉണ്ടെന്ന്, ഞെട്ടിപ്പോയി. എന്തിനാ കൊണ്ട് വരാനില്ല, ഞാൻ വള്ളം ഈ സൈഡിൽ നിന്ന് ഇറക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നും മേളമൊന്നുമില്ല. ഇവരുടെ ടീമിൻ്റെ പേരെന്താ പറഞ്ഞ്? ടീമിൻ്റെ പേര് കലിയുക കലാസമിതി പത്തനംതിട്ട. ഫോൺ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. നിൻ്റെ ഫോൺ കേടാന്ന് പറഞ്ഞു. ആരെങ്കിലും ഫോൺ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മേളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അയ്യോ, അവിടുത്തെ വള്ളം പുറപ്പെട്ട് കഴിഞ്ഞു. അത് ഇതിൻ്റെ വള്ളമാണ് ആരുടെ വള്ളം? അത് തെക്കേമുറിക്കാരുടെ വള്ളം, അതായത് NSS തെക്കേമുറിക്കാരുടെ വള്ളമാണത്. ഈ കിടക്കുന്ന
ഇതേതിൻ്റെ ഇതായിട്ടുള്ള വെള്ളമോ? കടപ്പാവൂർ. കടപ്പാവൂർ പള്ളിയോടെ സംരക്ഷണമുണ്ട്. ആ വെള്ളം നീറ്റിലിറക്കി അവർ തുടങ്ങി വന്നിട്ട് തിരിച്ചു പോയി. ഇത് അവരവരുടെ വെള്ളം ഒന്ന് നീറ്റിറക്കി ഒന്ന് റൗണ്ട് അടിക്കുക, അതായത് പ്ലസ് ചടങ്ങ്. രസമുണ്ട് ഗൈസ്. ഇതൊക്കെ ഒന്ന് നമ്മൾ നേരിട്ടൊന്ന് കാണണം, എന്നാലേ നമുക്ക് ഇതിൻ്റെ ഒരു ഫീൽ അറിയത്തുള്ളൂ നമ്മുടെ കേരളം എന്താണെന്നുള്ളത്. ഇതിനിടയ്ക്ക് പിള്ളേർ കുറേ ഫോട്ടോ എടുത്ത് അത് ഞാൻ ഇതിനകത്തിടാം. പിള്ളേർ ഒരു രക്ഷയില്ല, സീൻസാണ് പിള്ളേർ. അങ്ങനെ തെക്കേമുറിക്കാരുടെ വള്ളം പോയ ശേഷം കടപ്പാവൂരുകാരുടെ വള്ളം വന്നു. വള്ളം സർവീസ് ബോട്ടും അവർ മാത്രമേ ഉള്ളൂ, പാട്ടൊന്നും തെക്കേമുറി. രസമുണ്ട്.
വള്ളംകളി എന്ന് പറയുമ്പോൾ അവിടെ ആദ്യം പോയ തെക്കേറി കിഴക്ക് രസമുള്ളൂ, ഒരു ഓളം വരത്തുള്ളൂ. അവരും വലിയ വലിയ ടീമാണ്. അവരുടെ സാമ്പത്തികം അനുസരിച്ച് ചെയ്യുന്നു, ഇത് ഇവരുടെ സാഹചര്യം അനുസരിച്ച് ചെയ്യുന്നു. ഞാൻ ഇപ്പോഴാണ് ഒരു സത്യം മനസ്സിലാകുന്നത്. കാരണം ഈ വള്ളങ്ങൾക്ക് എ ബാച്ച് ബി ബാച്ച് എന്ന കാറ്റഗറീസ് ഉണ്ട്. അതായത് എനിക്കൊന്ന് ഈ വലിപ്പം അതിൻ്റെ നീളമൊക്കെ അനുസരിച്ചായിരിക്കും, ആളുടെ എണ്ണമൊക്കെ അനുസരിച്ചായിരിക്കും. അങ്ങനെ എ ബാച്ച് ബി ബാച്ച് എന്ന് പറഞ്ഞ ഓരോ ഇതുണ്ട്, ഓരോ കാറ്റഗറീസ്. ഇത് ബി ബാച്ച് ഏതാണ്ട് എന്തോ ആണ് ഈ വള്ളങ്ങളെല്ലാം. അപ്പോൾ അവർ പറയുന്നത് കേട്ടോ, അപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ കുരിപ്പുകളൊക്കെ ഒരു ഉത്സവമില്ലാതെ നടക്കുന്നത്. ഞാൻ കേട്ട് എൻ്റെ അണ്ടം കലങ്ങി. ആട്ടത്തോടെ ഈ അനൗൺസ്മെൻറ്റ് ടി വിക്കകത്ത് കേട്ടിട്ടുണ്ട്, എ ബാച്ച് വള്ളം ബി ബാച്ച് വള്ളം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ ആയിരിക്കും എൻ്റെ ഒരു രീതി. മറിഞ്ഞോ ഇങ്ങനെ വന്നു നേരെ ലാസ്റ്റ്. പിന്നെ ഈ പിള്ളേരെല്ലാം കൂടെ ഓടി ചെന്നിട്ട് കംപ്ലീറ്റ് എല്ലാതും ഒരു കുഞ്ഞില്ല, ഇത്രയുള്ള കൊച്ചു കുഞ്ഞു വരെ ഉണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് വെച്ചാൽ നൂലിട്ട നിലയില്ല, എല്ലാവരും രക്ഷിച്ചെടുത്തു. എനിക്ക് തോന്നി ഒരു പ്രാഥമിക പോലെ ഈ നീന്തലും പഠിപ്പിക്കുന്ന ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്നു. കുഞ്ഞു കുട്ടികളെ ശരിക്കും നീന്ത് പഠിപ്പിക്കണം. ഈ ആറ്റുതീരത്തുള്ള കാരണം ആ മേളിയിലേക്ക് ചാടുന്നതിനെ രക്ഷിക്കണമെങ്കിലേ ഈ നീന്ത് അറിയത്തില്ല, വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ സ്വന്തക്കാരെന്ന് പറഞ്ഞാൽ വീടുവാണെങ്കിൽ നമുക്ക് നോക്കിക്കാനല്ലേ പറ്റത്തുള്ളൂ. എനിക്കൊന്നും ഒരു നീന്തലും അറിയത്തില്ല. ഒരു മുട്ടറ്റം വെള്ളം പോകുന്നത് ഞാൻ അരിക്കുടിയുടെ പിള്ളേരെല്ലാം ഇറങ്ങി കുളിക്കല് താഴെ. ഞാൻ ഇന്നലെ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ പോയി, അപ്പോഴാണ് അവിടെ നിന്ന് ഇച്ചിരി വന്ന് ഇറങ്ങുന്നത്. എന്നുവെച്ചാൽ പേടിയോ, ഒരു അങ്ങോട്ട് ആഴുമില്ല, കൊച്ചു പെമ്പിള്ളേർ വരെ വന്ന് നീന്തുകയാണ്. നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ല, പേടിയ. പനക്കലെന്ന് പറയാം, വന്നിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും. എൻ്റെ അച്ഛൻ അവിടെ ആലയപ്പണിയാണ്. ആണോ? ഒരു ഇത് പിന്നെ മാറി. ഇത് കിഴക്കാണോ വടക്കാണോ? ഇത് കിഴക്ക്. അപ്പുറത്തെ തെക്കേ. ഈ പോകുന്ന വള്ളം വടക്കേമുറി കിഴക്കേന്നറയും. മുമ്പേ ആദ്യം കാണിച്ച വള്ളം പടിഞ്ഞാറ വരെ. കിഴക്കേമുറി വടക്കേമുറിയോ എന്തായാലും പേര്? തെക്കേമുറിക്ക് അറിയാൻ ആ രണ്ട് വള്ളം. പിന്നെ അവിടെ നിന്ന് വന്നത് എടപ്പാവൂര്. അവിടെ നിന്ന് മുമ്പേ വന്ന എടപ്പാവൂര്. ഈ വള്ളം ഏതായാലും ചിറയറമ്പ്. ഇത് ചിറയറമ്പ് വള്ളം. മൊത്തത്തിൽ മാറിപ്പോകുന്നു ഗേ. എപ്പോഴാ പോയേ? നിന്റെ മുട്ടയെ മുറിയാൻ ഇനി സ്ഥലം വല്ലതും ഉണ്ടോ? നിന്റെ മുട്ടയെ മുറിയാൻ ഇനി സ്ഥലം വല്ലതും ഉണ്ടോ? ഏതായാലും പിള്ളേർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഞാൻ ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാം. ഇത് ഇമ്മാരി ചേട്ടാ, പിന്നെ എന്നെ കാലും കൈ മുറിയായിരിക്കുന്നത്. ഇത് മുറിഞ്ഞില്ലേ ഉള്ളു. ഇപ്പം ഒരു പടങ്ങിരിക്കത്തില്ല. I can feel the blood creeping up from the heathens. Got will, got fight, got pride, got reason. If they wanna go eat, then you know I'm gon' feed them. If you're coming for me, hope you're ready for a demon. I got eyes in the back of my head, I'm ചേട്ടാ ക്യാപ്റ്റന് പേരെന്തോ? മനു. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ചെറിയമ്പളത്തെ കുറിച്ച്. ചെറിയമ്പളം ഇത് നെടുമ്പ്രാൻ്റെ പഴയ വള്ളമാണ്. ഞങ്ങളുടെ സമുദായത്തിലേക്ക് വള്ളം ഞങ്ങൾ മേടിച്ചപ്പം വള്ളമെല്ലാം കഴിഞ്ഞ വർഷം പുതുക്കി ഇറക്കി. ഈ പ്രാവശ്യം മീറ്റ് ഇറക്കി. ഈ മാസം 30-ാം തീയതി മുതൽ സദ്യ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നേരത്തെ ഇത് വള്ളങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ വർഷം 3-ാം സ്ഥാനം മേടിച്ച വള്ളമാണിത്. ആണല്ലേ? സദ്യ എന്താണെന്ന് പറയാം? സദ്യ 31-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. 30-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാം. ആറന്മുള വെച്ച് ഫസ്റ്റ് തുടങ്ങുന്നത്. പിന്നെ കഴിഞ്ഞ് 8-ാം തീയതി അങ്ങനെ ഡേറ്റ് അങ്ങോട്ട് 5 സദ്യ മൊത്തം വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ?
താങ്ക് യു. ഇതിന്റെ പിച്ചില വിളിപ്പിക്കും. എന്തോ ഉപയോഗിക്കുന്നത്? ഡീസൽ തുടച്ചിട്ട് പേപ്പർ പിടിച്ച് പേപ്പർ പിടിച്ചിട്ട് ക്ലീൻ ആക്കുമല്ലേ? പിള്ളേർ ഉരച്ച് ഒരു പരുവാക്കി. അതായത് കറുത്തിരുന്ന പായൽ പിടിച്ച് കോപ്പറാണല്ലോ, കോപ്പർ ബ്രാസ് ആണല്ലോ, അത് ഉറപ്പായിട്ടും ഇത് പിടിക്കും, അഴുക്ക് പിടിക്കും. അത് ഉരച്ച് വൃത്തിയാക്കി. ഇപ്പം പിച്ചള വിളിപ്പിക്കുന്ന പരിപാടി നടന്നു. കുഞ്ഞു പിള്ളേരെല്ലാം കൂടി ഇരുന്ന് കുത്തിയിരുന്ന് വിളിപ്പിച്ചോണ്ടിരിക്കുക. വെളുക്കുവോ? അല്ലെങ്കിൽ നമ്മളെ വിളിപ്പിക്കല്ലേ? അവിടെ കിടക്കാനുള്ള വെള്ളം ഇറങ്ങിക്കഴിഞ്ഞു. ല്ലേ അവനേക്കാളും വലിയ റായും. നക്ഷത്രം തെളിഞ്ഞില്ലെങ്കിൽ നക്ഷത്രം എണ്ണും അല്ലേ? നക്ഷത്രം തെളിഞ്ഞില്ലെങ്കിൽ നമുക്ക് നക്ഷത്രം എണ്ണ. തെക്കേമുറി കിഴക്കേ നടക്കാരുടെ വള്ളം പിന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ആദ്യം പടിഞ്ഞാറനാണ് ഇറങ്ങിയത്. ഇതിപ്പോൾ ഇറങ്ങുന്ന തെക്കേ കിഴക്കേ നട. അയ്യോ നോവും ഒരച്ചങ്ങോട്ട് അമർത്തി വരാ. വെള്ളം ഇറക്കിട്ട് ഇല്ലില്ല. ഞങ്ങള് ഇത് ഇപ്പൊ വരൂടാ. ഞാൻ പിന്നെയും എടുത്തു പറഞ്ഞത് വൻ സപ്പോർട്ട് വെച്ചാൽ നല്ല സപ്പോർട്ട്. ഒരു നെഗറ്റീവ് അവർ പറയത്തില്ല. ഇനിയും തെക്കേമുറി പടിഞ്ഞാറുകാരുടെ വള്ളമാണ്. അതായത് ആദ്യം കിഴക്കുകാരെ ഇറങ്ങി. നമുക്ക് 2 വള്ളമാണുള്ളത്, കിഴക്കും പടിഞ്ഞാറും. എനിക്കെപ്പോഴും എന്തും അറിയില്ല, കിഴക്കും പടിഞ്ഞാറും അങ്ങോട്ട് മാറിപ്പോവും. നമ്മളിതൊന്നും അങ്ങനെ പറയാറില്ല, ഉച്ചരിക്കാറില്ലല്ലോ. സംഭവം അവരും വൻ സെറ്റപ്പ് ഇറക്കി. പക്ഷേ അവരൊരു ബഹളമൊന്നുമില്ല, ഒരു ഓളമൊന്നുമില്ലായിരുന്നു. മറ്റു 2 വള്ളക്കാരും പാട്ടൊക്കെ പാടി വന്നു. ഇത് വള്ളം ഇറക്കി എന്ന് മാത്രമേ ഉള്ളൂ. അതും കൊള്ളാമായിരുന്നു, തെറ്റ് പറയില്ല. പിള്ളേരൊക്കെ തീയും തീപ്പൊരിയുമാണ്. ഒന്നിനും മടിച്ചിരിക്കത്തില്ല, ഒന്നിനും നോ എന്ന് പറയത്തില്ല. എന്തിനും ചാടി ഇറങ്ങിക്കോളൂ. ഏടി കയറാൻ വേണ്ടി മര്യാദയ്ക്ക് പണിഞ്ഞു വരുന്ന ചേർക്കാൻ ഇത് പറഞ്ഞപ്പോൾ പണി നിർത്തി പാവം. വീട് വള്ളത്തെ
അപ്പോൾ അവർ വള്ളം തിരിച്ചിടാൻ പോകുന്നു. മിനുക്കുപണിയും തൂക്കുപണിയൊക്കെയാണ്. ഞാൻ തിരിച്ചു പോവാം, എനിക്ക് വീട്ടിൽ പോകാനുണ്ട്. അതായത് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് പോകണം. ഇപ്പോൾ വളരെ രസമാണ്, ഒരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ്. കണ്ടേ സന്തോഷം. ഈ വെള്ളം ഇറക്കുന്ന കാണാൻ വന്നത്, പക്ഷേ ഞാൻ നമ്മളിൽ നിന്ന് ഇത് ഇറക്കി. ഭാഗ്യത്തിന് നമുക്ക് അപ്പുറത്തെ വെള്ളവും വേറെ 2 വെള്ളം ഇറക്കുന്ന വീഡിയോ കിട്ടി. അതിന് വളരെ സന്തോഷം. ഇതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്, കാരണം നമുക്ക് പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ശരി, തിരിച്ചു പോവാം. പോകുന്ന വീഡിയോന്ന് പറയുന്നില്ല, ട്രൈപ്പോഡ് ഈ മൊബൈൽ വെച്ച് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് അതിന്. പിള്ളേരൊന്നും ഒരു വിഷയവുമില്ല, എല്ലാം സീൻ പിള്ളേർ, കാരണം നല്ല സപ്പോർട്ടീവാണ്. എല്ലാം വെള്ളത്തിൽ ഇറങ്ങി ഓടി ചാടി കളിക്കുക. ഇവിടെ വെള്ളം കാണുമ്പോഴേ പേടിയാണ്, പക്ഷേ അവർ ഇത് കൊച്ചിനല്ലേ കണ്ട് ജീവിച്ചുകൊണ്ട് ഒരു പേടിയില്ല. നമ്മളെ പൂച്ചക്കളെ ഇവിടെ ഉറപ്പുണ്ട്, അതിനെടുത്തുകൊണ്ട് പോവാം.